ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പുണ്യമകതിരവൻ സമരി ചെയ്ത സാലം തമിഴ്നാട്ടിൽ നിന്നാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഇത് വളരെ ഫേമസ് ആയ ഇൻ്റർനെറ്റിൽ നന്നായിട്ട് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടേയിരിക്കുന്ന വളകളാണ്. ഇത് വാട്ടർ ഡ്രോപ്സ് ബാംഗിൾസ് ആണ് ഇതിൻ്റെ പേര്. റെയിൻ ഡ്രോപ്സ് ബാംഗിൾസിന് നമ്മൾ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായി. അതേമാതിരി തന്നെ വാട്ടർ ഡ്രോപ്പ് ബാംഗിൾസിന് ഒരു ഓഫറോടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ ഓഫർ എന്താണെന്ന് വെച്ചാൽ ബൈ 12 ഡസൻസ് അറ്റ് 699. ശരിയാണ് കേൾക്കുന്നത്, 699 699 രൂപയ്ക്ക് 12 ഡസൻസ് ബാംഗിൾസാണ് നമുക്ക് വെറും 699 രൂപയ്ക്ക് 12 ഡസൻ ബാംഗിൾസാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ശരിക്കും ഒരു ഓഫർ തന്നെയാണല്ലേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത് നമുക്ക് അറിയിക്കാം. സൈസസ് എന്ന് വെച്ചാൽ 2.4, 2.6, 2.8, 2.10 വരെയും നമ്മൾ സമരി